പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ അഗ്നിപഥ് വിഷയം ചർച്ച ചെയ്യാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവികളുടെ യോഗം വിളിച്ചു. തുടർച്ചയായി രണ്ടാം ദിവസമാണ് പ്രതിരോധ മന്ത്രി ഈ യോഗം വിളിച്ചത്. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബസന്ത്, എന്തായാലും കേന്ദ്ര സർക്കാർ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി, ഇന്ന് വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾക്ക് ആണോ സാധ്യത യോഗത്തിന് ശേഷം? ആര്യ, ഇതിപ്പോൾ രണ്ടാം ദിവസമാണ് തുടർച്ചയായി സേനാ മേധാവികൾ പ്രതിരോധ മന്ത്രിയെ കാണുന്നത്. കഴിഞ്ഞ ദിവസം വിശദമായി ഒരു ചർച്ച ഇന്നലെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ചില ഇളവുകൾ, ആനുകൂല്യങ്ങൾ പ്രതിരോധ മന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വീണ്ടും സേനാ മേധാവികൾ രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു സ്റ്റോക്ക് ടേക്കിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളിൽ ഒരു വിലയിരുത്തൽ മാത്രമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ വ്യോമസേന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളൊരു സൂചന ലഭിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഒരു കൂടിക്കാഴ്ച രാജ്നാഥ് സിംഗിൻ്റെ വസതിയിൽ നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയ ആനുകൂല്യങ്ങൾക്ക് പുറമേ ഓർഡിനൻസ് ഫാക്ടറികളിലും 10% സംവരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിൽ, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ള മേഖലകളിൽ നിലവിലുള്ള സംവരണത്തിന് പുറമെയാണ്, അതായത് വിരമിച്ച സൈനികർക്ക് നിലവിലുള്ള സംവരണത്തിന് പുറമെയാണ് 10% അഗ്നിവീരന്മാർക്ക് കൂടി നൽകാൻ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇളവുകൾക്കുള്ളൊരു സാധ്യത ഇന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ആര്യ,